ആണ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കുള്ള ഒരു എൻട്രി ആണ് കൊടുക്കാൻ പോകുന്നത്. ഒരു 10 മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ് ചെയ്ത് അത്യാവശ്യം ഫോർട്ട് കൊച്ചി വന്ന് എന്തൊക്കെ കാണാം എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ നടന്നുകൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പൊ ചെയ്യുന്ന. വണ്ടിയൊന്നുമല്ല, ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ടാവും ഫോർട്ട് കൊച്ചി ബീച്ച് മൊത്തത്തിൽ. അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ പോണത് പഴയ ഒരു ബോട്ട് ജെട്ടിയിലേക്കാണ്. ഇത് പോണത് പഴയ ഒരു ബോട്ട് ജെട്ടി ആയിരുന്നത്. ഇപ്പൊ ജഗ്ഗാറ് ഇതെല്ലാം കൂടി ഉണ്ടെങ്കിലും ഈ ബോട്ട് ജെട്ടി ഇപ്പോഴും യൂസ്ഫുൾ ആണ്. ടൂറിസ്റ്റ് ബോട്ട് ജെട്ടി ഇവിടെ നിന്ന് ഇപ്പോൾ പാസഞ്ചേഴ്സിന് ഇവിടെ നിന്ന് പോവാം. വരുന്നവർക്ക് നമ്മൾ പാസഞ്ചേഴ്സ് പോകാൻ പറ്റുള്ളൂ. ആൾക്കാരും എല്ലാവരും ഇപ്പോൾ പോകുന്ന ഈ ബോട്ട് ജെട്ടി കൂടി തന്നെയാണ് പോകുന്നത്. ആൾക്കാരെല്ലാവരും കൂടി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ വൈപ്പിൻ പോവാം, ഐലൻഡ് പോകാൻ പറ്റില്ലേ, ഐലൻഡ് പോവാം, മട്ടാഞ്ചേരി പോവാം, മട്ടാഞ്ചേരി വാർപ്പ് പോവാം. പിന്നെ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ 2-3 സ്പോട്ടിൽ പോവാം. ഇവിടെ നേരെ പോകുന്നത് ഈ ചെങ്കാറ് പോകുന്നത് നേരെ വൈപ്പിനിലേക്കാണ്. പിന്നെ അവിടെ നിന്ന് എറണാകുളം ചെട്ടി പോവാം, അവിടെ നിന്ന് ഐലൻഡിലേക്ക് പോവാം. വൈപ്പിലേക്ക് ആ നേരെ കാണുന്നതാണ് നമ്മുടെ വൈപ്പിങ്കര. അപ്പം ഇവിടെ നിന്ന് ദൂരം കുറവാണ്. പക്ഷെ നമ്മൾ ചുറ്റിപ്പോകാനാണെങ്കിൽ ഒരു 10-15 കിലോമീറ്ററോളം ചുറ്റിപ്പോകേണ്ടി വരും. അപ്പം അതിന് നമ്മൾ ജങ്കാറ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ ബോട്ടിനടിച്ച് പോവാം. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. പണിപ്പാളി മഴ വന്നുണ്ട്. റോഡ് ഇപ്പൊ നമ്മുടെ പോണത് കൊച്ചിയിലെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ചീനവല ഏരിയകളുണ്ട്. ചീനവല ഏരിയസ് അതിന്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാം. ഇവിടെ നല്ല ഫ്രഷ് ഫിഷ് അടിക്കാം, ഫ്രഷ് കുറച്ച് കാര്യങ്ങൾ ഫുഡ് അടിക്കാം. ഫ്രഷ് ഫിഷ്, ഞണ്ട്, അതെല്ലാം നമുക്ക് ഇവിടെ തന്നെ ഫ്രഷ് ആയിട്ട് അടിക്കാൻ പറ്റിയ സെറ്റപ്പിലാണ് ചീനവല ഏരിയകൾ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ അടിക്കാൻ എല്ലാ വീട്ടിലും കൊച്ചി വാട്ടർ മെട്രോ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ഇവിടെ ചീനവലയുടെ പരിപാടി ഉണ്ട്. കമ്പോല എന്ന് പറയും നമ്മുടെ കൊച്ചിക്കാരി, പുറത്ത് ചീനവല എന്ന് പറയും. പക്ഷെ ഇപ്പൊ ഇവിടെ ആരും ചീനവല ഇടുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഒരു ചീനവല സൈറ്റ് കൊടുക്കണം. വീഡിയോ ആയി കാണുന്നവരെ വയ്യെന്ന് പറഞ്ഞ എല്ലാ വീഡിയോയുടെ പുറകിലൊരു അത് കൊടുത്താൽ ഇതിനുള്ള ഒരടുത്ത വീഡിയോ കാണാൻ പറ്റും. അതെന്താ കാണാമല്ലോ. ആ 40-60 നല്ല രീതിയിൽ മഴ പെയ്യുന്ന ഒരു ദിവസമുണ്ട്. അപ്പൊ നമ്മള് ഫോർട്ട് കൊച്ചിയുടെ ട്രാക്കിലേക്ക് കയറാണ്. ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ ട്രാക്കിലേക്ക്. കൊച്ചി ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഫിഷ്, മീൻ ഐറ്റംസ്, ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട് എല്ലാ ഐറ്റംസും വേണമെങ്കിൽ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഈ സംഭവങ്ങളെല്ലാം തന്നെ കിട്ടും. ഫോർട്ട് കൊച്ചി ബീച്ചിൽ വരുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങാനാണ് ഇവിടെയുള്ള ഫ്രഷ് ഫിഷിൻ്റെ സംഭവങ്ങളെല്ലാം തന്നെ. നല്ല ഫ്രഷ് ഫിഷാണ് എല്ലാം തന്നെ കമ്പോലയിൽ പിടിച്ചു വരും. പുറത്തുനിന്ന് വരുന്ന നല്ല സോൾട്ടി ഫിഷ്. നല്ലൊരു ഹൈപ്പായിട്ടുള്ള മാർക്കറ്റാണ്. ഇത് നല്ലൊരു ഓയിൽ ടാങ്കറാണ് കടന്നു പോകുന്നത്. ഇത് കപ്പൽച്ചാല് മെയിനായിട്ട് കൊച്ചിയുടെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റിയാണ് ഈ കപ്പൽച്ചാല്. കപ്പൽച്ചാല് വഴി കടന്നു പോയിട്ട് ക്രോസ് ചെയ്ത് പോണേണ് വൈപ്പിൻ നമ്മുടെ കൊച്ചി വഴി. ലോബിറ്റിന്റെ ഒരു ഷിപ്പാണ്. ഇത് നമുക്ക് കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ കടലിൽ കൂടി പോണത് ഒരു തൊട്ടടുത്തൊരു വ്യൂവിൽ തന്നെ നമുക്ക് ഈ സീൻ കാണാൻ പറ്റും. കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ
പിന്നെ ഈ നേരെ കാണുന്നത് നമ്മുടെ വൈപ്പിനാണ്. വൈപ്പിൻ കരയിലുള്ള സ്റ്റോറേജ് ആണ് സംഭവം. ഓയിൽ ടാങ്കർ ആണ്. ആ ഓയിൽ ടാങ്കറിന്റെ ടാങ്കിങ് സ്റ്റോറേജ് ആണ് കാണുന്നത്. വൈപ്പിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ബീച്ചിൽ കൂടി നടന്നു പോകുമ്പോൾ നമുക്ക് കഴിക്കാനുള്ളത് കാണാനുള്ള എല്ലാ കാഴ്ചകളും സൈഡിലുണ്ട്. പിന്നെ ഇപ്പൊ മഴ ചെയ്തുകൊണ്ട് മാത്രമേ ഇതെല്ലാം കവർ ചെയ്ത് വെച്ചേക്കാണ് സംഭവം. എന്നാലും കുറച്ച് ചാട്ട് മസാല ചാട്ട് സെന്റർ എല്ലാം ഓപ്പണിങ്ങിലാണ്. നല്ല അടിപൊളി നെല്ലിക്ക മാങ്ങാച്ചാറും കൂടി അടിക്കാൻ വേണ്ടി തോന്നുന്നു. ഡ്രഡ്ജിങ് ബോട്ടാണ്. ഇതിപ്പോ നമ്മുടെ ഇന്നറിൽ നിന്ന് ഔട്ടറിലേക്ക് പോകണം. ഓപ്പൺ സീയിലേക്കുള്ള പോക്കാണ് കാണുന്നത്. ആ കാണുന്നതാണ് ഇപ്പൊ നമ്മുടെ നേരെ ഓപ്പൺ സീ. അപ്പൊ ഇവിടെ നിന്ന് കപ്പൽച്ചാല ഉണ്ട് നമ്മുടെ പോർട്ടിലേക്ക് എല്ലാം പോകുന്നത്. പോർട്ടിൽ നിന്ന് നേരെ ഔട്ട് സൈഡ് ഓപ്പൺ സീയിലേക്കുള്ള പോക്കാണ് അങ്ങോട്ട് പോകുന്നത്. കോസ്റ്റ് ഗാർഡ് എന്തിലൂടെ ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ആണ് ഫോട്ടോ ബീച്ചിന്റെ 2 കിലോമീറ്റർ കാണാം. നമ്മുടെ ഫോട്ടോ ബീച്ചിന്റെ എന്താണ് ഈ കാണുന്നത്. ഇതോടുകൂടി നമ്മുടെ ഫോട്ടോ ബീച്ചിന്റെ പരിപാടി എന്ത് നമ്മുടെ വോക്കും എല്ലാം ചെയ്യുന്നത്. നമുക്കിനി പുറത്തേക്ക് പോകാൻ നമ്മുടെ വണ്ടി വെച്ചേക്കുന്ന സ്ഥലത്തേക്ക് റോഡ് സൈഡിലേക്ക്. അപ്പോൾ